ഫ്രണ്ട്സ്, വെൽക്കം ടു ദീപ്തിസ് വേൾഡ് ഓഫ് കുക്കിംഗ്. ഇന്ന് നമുക്കൊരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി നോക്കിയാലോ. അത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് ഐറ്റമാണ്. ഇത് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നാൽ നമുക്ക് തുടങ്ങാം. പാത്രം ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇത് നല്ലെണ്ണ ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉഴുന്ന് ചേർക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതിനെ കുറച്ച് കറിവേപ്പില ചേർക്കാം. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ സവാളയാണ് ഉപയോഗിക്കുന്നത്. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ് എടുക്കുന്നത്. ഇതിൽ 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റാവുന്നതാണ്. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 4 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാത്രം മൂടി വെച്ച് കുറച്ച് സമയം വേവിക്കാം. തക്കാളി നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വേവിച്ചെടുക്കണം. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം. പൊന്നി അരിയോ അല്ലെങ്കിൽ പച്ച അരിയോ ഒക്കെ ഉപയോഗിക്കാം. ഈ തക്കാളി മസാലയിലേക്ക് വേവിച്ച ചോറ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ അരി ആദ്യമേ വേവിച്ചത് കൊണ്ട് പണി എളുപ്പമായി. ചോറും തക്കാളി മസാലയും ഒക്കെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ടൊമാറ്റോ റൈസ് റെഡിയായി. ഇതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക്